Hello friends, welcome to Sisiya Creations. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പക്ഷി വിശേഷവുമായിട്ടാണ്. എനിക്ക് അടുത്തറിയാവുന്ന ഒരു ആന്റിയുടെ വീട്ടിലെ നിത്യ സന്ദർശകരാണ് ഈ പക്ഷികൾ. ഈ പക്ഷി ആരാണെന്നറിയാമോ? ഈ പക്ഷിക്ക് ദേശീയ തലത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പക്ഷിയാണ്. ഏതാണെന്നല്ലേ? മാരിവില്ലിൻ ചേലത്ത പക്ഷി. ആരാണ്? നമ്മുടെ മൈലമ്മ. ലിയാൻഡിയുടെയും ജോസങ്ങളുടെയും വീട്ടിലെ വിരുന്നുകാരാണ് ഈ മയിൽക്കൂട്ടങ്ങൾ. പുരപ്പുറത്ത് കയറിയുള്ള ഇവരുടെ ഇരിപ്പ് കണ്ടില്ലേ? എന്താ ഈ മൈലമ്മയുടെ ഒരു ഗമ! ഇവരെ കുറിച്ചുള്ള വിശേഷങ്ങള് നമുക്ക് ലിയാൻഡിയോട് തന്നെ ചോദിച്ചറിയാം. ഈ മയിലുകൾ എപ്പോഴാണ് ആന്റിയുടെ വീട്ടിലേക്ക് വരാറ്? രാവിലെ സമയത്താണോ അതോ എല്ലായ്പ്പോഴും ഉണ്ടോ? മയിലുകൾ വരുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇവരുടെ ശബ്ദം കേൾക്കാം. വീടിൻ്റെ മുറ്റത്തോ മതിലിലോ അല്ലെങ്കിൽ ടെറസിൽ ഇവിടെ ചുറ്റും വലിയ വലിയ മാവുകളുണ്ട്. ഈ മാവിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ എവിടെ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് മനോഹരമായ മയിലുകളുടെ കാഴ്ച കാണാം. മിക്കവാറും ഒന്നോ രണ്ടോ ആൺമയിലുകളുടെ കൂടെ 10-12 പെൺമയിലുകൾ ഒരുമിച്ച് കൂട്ടത്തോടെ ആയിരിക്കും ഇവർ നടക്കുന്നുണ്ടാവുക. ഞങ്ങളൊക്കെ ഈ മയിലുകളെ ഇടയ്ക്കൊക്കെ കാണുന്നത്. അത് സൂവില്, പിന്നെ റെയറായിട്ട് വീടിൻ്റെ അവിടേക്ക് വരെ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കാണുന്നത്. അപ്പം ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആൻറ്റിയുടെ വീടിൻ്റെ അവിടെ ഇത് സ്ഥിരമായിട്ട് വരാം. അപ്പം ആൻറ്റിക്ക് എങ്ങനെയാണ് ആൻറ്റിയുടെ ഫീലിങ്സ് ഈ മയിലിനെ കാണുമ്പോൾ? സന്തോഷമാണോ അതോ ഇതിനെ ശല്യമായിട്ടാണോ തോന്നണേ? മയിലുകളെ എപ്പോൾ കാണുകയാണെങ്കിലും ഏറ്റവും ആദ്യമായിട്ട് കാണുന്ന അതേ കൗതുകത്തോടെ തന്നെയാണ് നോക്കിക്കാണുക, പ്രത്യേകിച്ച് ആൺമയിലുകളെ. ഈ മയിലുകളുടെ തലയുടെ പ്രത്യേക ചലനവും അതുപോലെ തന്നെ അവരുടെ നീണ്ട പീലി താഴെ തട്ടാതെ മനോഹരമായിട്ടുള്ള ഒരു നടത്തമൊക്കെ ഉണ്ട് അവർക്ക്. ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. വളരെയധികം സന്തോഷം തരുന്ന കാഴ്ചയാണ് മയിലുകൾ. എന്നാലും അവരെ കൊണ്ട് നമുക്ക് ഉപദ്രവമുണ്ട്. വീടിനോട് ചേർന്നുള്ള പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ നെൽകൃഷിയും നശിപ്പിക്കുന്ന ശല്യക്കാർ കൂടിയാണ് ഈ മയിലുകൾ. അപ്പം എനിക്കൊരു സംശയം, ആൺമയിലിനെ കാണാനാണോ ഭംഗി പെൺമയിലിനെ കാണാനാണോ ഭംഗി? ഇവരെങ്ങനെയാ തിരിച്ചറിയാൻ പറ്റുക? ആൺമയിലിനെ കാണാനാണ് ഏറ്റവും ഭംഗി. കാരണം ആൺമയിലിനാണ് മനോഹരമായ നീണ്ട പീലികളുള്ളതും പീലി വിടർത്തി ആടുന്നതും. പെൺമയിലിന് ആൺമയിലിനെ അപേക്ഷിച്ച് സൗന്ദര്യം വളരെ കുറവാണ്. ഒരു ചാര നിറമാണ് പെൺമയിലിനുള്ളത്. മാത്രമല്ല ആൺമയിലുകളുടെ പോലെ നീണ്ട പീലികളൊന്നും പെൺമയിലിനില്ല. ആൻറ്റിയുടെ വീട്ടിൽ ഈ മയിലുകൾ വരുമ്പോൾ അവര് പൊതുവെ എന്താണ് കഴിക്കാറ്? എന്താണ് മരത്തുമേന്നൊക്കെ കൊത്തി തിന്നാറ്? ഇവിടെ വീടിനോട് ചേർന്ന് 2 സപ്രോട്ട മരമുണ്ട്. മിക്കവാറും ഈ 2 മരങ്ങളുടെ താഴെയായിരിക്കും മയിലുകളെ കാണുക. മരത്തിൽ നിന്ന് താഴെ വീണിട്ടുള്ള സപ്രോട്ട പഴങ്ങൾ കൊത്തി തിന്നുന്നത് കാണാം. അതുമാത്രമല്ല അവർക്ക് ധാന്യങ്ങൾ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെല്ല് തിന്നും. വീടിനോട് ചേർന്നുള്ള പച്ചക്കറി തോട്ടത്തിൽ പയറൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് വീട്ടിലെ ഉപയോഗത്തിന് കിട്ടാറില്ല. അപ്പോൾ ധാന്യങ്ങളും പഴങ്ങളൊക്കെ ധാരാളം മയിലുകൾ തിന്നും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ലിയാൻഡിയുടെ വീട്ടിലെ ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിരിക്കും ഈ മയിൽക്കൂട്ടങ്ങൾ ദിനം പ്രതി അവിടെ വരുന്നത്. എൻ്റെ സംശയങ്ങൾക്ക് നല്ല രീതിയിൽ ഉത്തരം തന്ന ലിയാൻഡിക്ക് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.